ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും റോഡ്സ്റ്റർ മലയാളം എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഒരു പുതുമയാർന്ന ഒരുപാട് വീഡിയോകളായിട്ട് ഉടൻ തന്നെ ഇനിയും വരുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ആംബ്രെയിൻ എന്ന ബ്രാൻഡിൻ്റെ ഒരു ടൈപ്പ് സി ചാർജിങ് പ്ലസ് ഡാറ്റ സിങ്ക് കേബിളാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ബോട്ടിൻ്റെ ഒരു കേബിൾ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അത് മൈക്രോ USB ആയിരുന്നു. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ടൈപ്പ് സി ആയിട്ടുള്ളൊരു കേബിളിനാണ്. നിങ്ങൾക്കിപ്പം ഈ വീഡിയോയിൽ കാണാൻ പറ്റും ഇതിൻ്റെ ബോക്സ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയാണ് പർച്ചേസ് ചെയ്തത്. ഇതിന് എനിക്ക് ഏകദേശം കോസ്റ്റ് വന്നത് വെറും 79 രൂപയാണ്. വാല്യൂ ഫോർ മണി എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ഒരു പ്രീമിയംനെസ് കൂടി ആഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഒരു ലുക്കിൽ പ്രീമിയം ഫീൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് നമുക്ക് വെറും 79 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഈ പ്രൈസിൽ ഏറ്റവും മികച്ചൊരു പ്രൊഡക്റ്റും കൂടിയാണിത്. നിങ്ങൾക്ക് ആംബ്രെയിൻ എന്ന ബ്രാൻഡിനെ കുറിച്ച് പലർക്കും അറിയാമായിരിക്കും. ഇതുപോലെ തന്നെ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഗാഡ്ജറ്റ്സും മറ്റും പവർ ബാങ്ക്സ്, കേബിൾസ് ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് ആംബ്രെയിൻ. ഒരുപാട് വർഷമായിട്ട് നമ്മുടെ മാർക്കറ്റിലുള്ളൊരു കമ്പനി കൂടിയാണ് ആംബ്രെയിൻ. അത് ഞാൻ പറയട്ടെ, ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞു 79 രൂപയാണ് എനിക്ക് കോസ്റ്റ് വന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസായിട്ട് ബോക്സിൽ കൊടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 319 രൂപയാണ്. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ എനിക്കിവിടെ കിട്ടിയത് വെറും 79 രൂപയ്ക്കാണ്. ആ കാര്യം നിങ്ങൾ നോക്കുക. ഇപ്പം നിലവിൽ ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഫ്ലിപ്കാർട്ടിൽ ഏകദേശം ഒരു 129 രൂപയ്ക്കാണ് ഈ പ്രൊഡക്റ്റ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. അത് കുറച്ച് പ്രൈസ് കൂടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഉടൻ തന്നെ ഇതിൻ്റെ പ്രൈസ് ഡ്രോപ്പ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഒന്ന് വെയിറ്റ് ചെയ്യുക, മേ ബി നോട്ട് ഷുവർ. അതുപോലെ തന്നെ ഇതിൻ്റെ ആംബ്രെയിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും ഓഫർ ടൈമിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇത് ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ ഷുവറായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ പ്രൊഡക്റ്റിനെ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തതിന് ശേഷം കാണാം. നമ്മൾ ഈ ബോക്സ് തുറക്കുന്ന സമയത്ത് നമുക്കിതാ നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള ആ കേബിൾ നമുക്കുണ്ട്. ഇതിനോടൊപ്പം വേറെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. നമുക്ക് ഈ ബോക്സിൽ മറ്റൊന്നുമില്ല, ഈ ഒരു കാർഡ് മാത്രമാണുള്ള. ആംബ്രെയിൻ താങ്ക്സ് ഫോർ ചൂസിങ് അസ് എന്ന് പറഞ്ഞിട്ട് ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ എന്നും 50 മില്യൺ പ്ലസ് ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ടെന്നും പറഞ്ഞിട്ടുള്ള ഒരു കാർഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ ഇതിനെ റേറ്റ് ചെയ്യാം. ഫീഡ്ബാക്ക് കൊടുക്കാനുള്ളൊരു കാർഡും കൂടിയാണത്. ഈ രണ്ട് ഐറ്റംസ് മാത്രമാണ് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റും അതുപോലെ തന്നെ ഒരു കേബിളും കൂടിയാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കും. ഒരു ബ്ലാക്കും ഗ്രേയും മിക്സഡ് ആയിട്ടുള്ളൊരു കളറിലാണ്, ഒരു ബ്രൈഡഡ് കേബിളാണിത്. അപ്പോൾ ആ ഒരു പ്രീമിയം ഫിനിഷിങ് ഉണ്ട്. നമ്മൾ ഇത് പെട്ടെന്ന് കാണുന്ന സമയത്ത് ഒരു ലോ കോസ്റ്റ് ആയിട്ടുള്ള ഒരു ലോ പ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമുക്ക് ഒരിക്കലും തോന്നില്ല. നമ്മുടെ മാർക്കറ്റിൽ പല റേറ്റിനുള്ള പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. ഈ ചാർജിങ് കേബിൾസ് തന്നെ ചിലപ്പോൾ ഒരു 300-400 വരെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രീമിയം പ്രൊഡക്ട്സ് ഉണ്ട്. ആ അത്തരത്തിലുള്ളൊരു പ്രൊഡക്റ്റിനോട് വരെ ഇടം പിടിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ആംബ്രെയിൻ്റെ ഈ കേബിള്. നല്ല വൃത്തിയിൽ പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ രണ്ട് എഡ്ജസും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. യാതൊരു വിധ ഇഷ്യൂസൊന്നും കാണുന്നില്ല. നല്ലൊരു സ്ട്രോങ് ഫീലും ലഭിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു എഡ്ജസും കൂടിയാണ് രണ്ട് എൻഡിലും വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെക്സിബിളാണ്, അപ്പോൾ യാതൊരു വിധ ഇഷ്യൂസും ഉണ്ടാവില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് ബ്രൈഡഡ് കേബിളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ക്യാരിയാണ്. 1 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് ആയിട്ട് കമ്പനി പറയുന്നത്. ഈ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. നിങ്ങളെല്ലാവരും കയറി ചെക്ക് ചെയ്യുക. താല്പര്യമുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക. നമുക്ക് ജസ്റ്റ് ഒന്ന് ബോക്സിൻ്റെ ഔട്ടർ സൈഡിൽ നിന്ന് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ പരിശോധിക്കാം. നമ്മൾ ഫ്രണ്ടിൽ തന്നെ കേബിളിൻ്റെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ആംബ്രെയിൻ എന്ന് എഴുതിയിട്ടുണ്ട്. താഴെ എഴുതിയിട്ടുള്ളത് ഫാസ്റ്റ് ചാർജിങ് ടൈപ്പ് സി കേബിൾ എന്നും ബ്രൈഡഡ് ആണെന്നും 1 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റ് ആണെന്ന് അവരെടുത്ത് പറയുന്നുണ്ട്. റിയർ സൈഡിൽ വരുമ്പം ഇവിടെ 4 ഹൈലൈറ്റ്സ് കാണാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് ചാർജ് ആൻഡ് സിങ്ക് ഡാറ്റ എന്നും, രണ്ടാമതായിട്ട് ഫാസ്റ്റ് ചാർജിങ് സ്പീഡ് എന്നും, മൂന്നാമതായിട്ട് ടഫ് ബ്രൈഡഡ് കേബിൾ ആണെന്നും ടൈപ്പ് സി കണക്ടർ ആണെന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2 QR കോഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്കാൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഡീറ്റെയിൽസ് കൂടുതൽ അറിയാൻ പറ്റും. ഇതിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മാക്സിമം 3 ആംപിയർ ഫാസ്റ്റ് ചാർജിങ് സ്പീഡാണെന്നും 1 മീറ്റർ ഐഡിയൽ കേബിൾ ലെങ്ത് എന്നും 10,000+
കേബിൾ ബെൻഡിങ് ലൈഫ് സ്പാൻ നമുക്ക് 10,000 പ്ലസ് നമുക്കിത് ബെൻഡ് ആയി കഴിഞ്ഞാലും പിന്നെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും. അത്രത്തോളം ഇതിൻ്റെ ഡ്യൂറബിലിറ്റി ഉണ്ടെന്നാണ് കമ്പനി പറയുന്നത്. 2.0 അതുപോലെ തന്നെ 3.0യും ക്വിക്ക് ചാർജ് സപ്പോർട്ടാവും. 480 Mbps ഫാസ്റ്റ് ഡാറ്റ ട്രാൻസ്ഫർ സ്പീഡ് ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് സി എനേബിൾ ആയിട്ടുള്ള എല്ലാ ഡിവൈസസും ഇത് കോമ്പാറ്റബിൾ ആണെന്നും സുപ്പീരിയർ ഡിസൈൻ വിത്ത് ബ്ലാക്ക് കളർ എന്നും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് റീഡ് ചെയ്യാം. ഇതിൻ്റെ MRP ആയിട്ട് കൊടുത്തിട്ടുള്ളത് 319 രൂപയാണ്. നിങ്ങളിപ്പോൾ നിലവിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ആംബ്രൈൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വാങ്ങുകയാണെങ്കിൽ ഏകദേശം 249 രൂപയും ഫ്ലിപ്കാർട്ട് വഴി മേടിക്കുകയാണെങ്കിൽ ഒരു 129 രൂപയായിരിക്കും കോസ്റ്റ് വരിക. നിങ്ങൾ കുറച്ചും കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ മാത്രം ഇതിൻ്റെ പ്രൈസ് ഒന്ന് ഡ്രോപ്പ് ആവാനുള്ള ചാൻസസ് ഇനിയും കൂടുതലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ്. ഞാൻ അത് യൂസ് ചെയ്ത് നോക്കി എന്നിട്ട് കൂടിയാണ് ഈ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫിനിഷിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ടും കൊണ്ടുപോവാം. നല്ലൊരു ലുക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ യൂസേജ് ആണെങ്കിലും യാതൊരുവിധ ഇഷ്യൂസും ഇല്ല. നമ്മൾ നോർമലായിട്ടുള്ള ഒരു അഡാപ്റ്ററിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ കാര്യമായിട്ടുള്ളൊരു ഹീറ്റിംഗ് ഒരുപാട് തന്നെ റെസിസ്റ്റ് ആവുന്നുണ്ട്. ഇത് അത്ര ഒരു ഹൈ സ്പീഡ് ചാർജിങ്ങിനൊന്നും നമുക്കൊരു ക്വിക്ക് ചാർജ് ഒന്നും നമ്മൾ അധികം ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ അഡാപ്റ്ററിനൊന്നും വലിയ ഇഷ്യൂസും വരില്ല. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.